സംസ്ഥാനത്തിന്റെ വികസന കുതിപ്പിൽ പുതിയ അധ്യായത്തിന് തുടക്കമിടുകയാണ്. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത യാഥാർത്ഥ്യമാവുകയാണ്. പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് 4 മണിക്ക് മുഖ്യമന്ത്രി നിർവഹിക്കും. പദ്ധതി പൂർത്തിയാക്കുന്നതോടെ ആനക്കാംപൊയിൽ നിന്ന് 22 കിലോമീറ്റർ യാത്ര ചെയ്താൽ മേപ്പാടിയിൽ എത്താൻ കഴിയും. ചുരം യാത്ര ദുരിതത്തിനും ഇതോടെ അറുതിയാവും. രാജ്യത്തെ ദൈർഘ്യമേറിയ ട്വിൻ ട്യൂബ് ടണലുകളിൽ ഒന്നാമത്തേതാണ് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. കിഫ്ബി, പൊതുമരാമത്ത് വകുപ്പ്, കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ എന്നിവ ത്രികക്ഷി കരാറിലൂടെ നടപ്പാക്കുന്ന തുരങ്കപാതയുടെ നിർമ്മാണ ചെലവ് 2134.5 കോടി രൂപയാണ്. കോഴിക്കോട്, വയനാട് ജില്ലകളിലായി 33 ഹെക്ടറാണ് പദ്ധതിക്കായി ഏറ്റെടുത്തിരിക്കുന്നത്. 5771 മീറ്റർ വനമേഖലയിലൂടെയും 2964 മീറ്റർ സ്വകാര്യ ഭൂമിയിലൂടെയുമാണ് തുരങ്കപാത കടന്നു പോകുന്നത്. 8.73 കിലോമീറ്റർ പാതയിൽ 8.1 കിലോമീറ്റർ ദൂരം ഇരട്ട ടണലാണ്. നിരവധി പ്രതിസന്ധികൾ തരണം ചെയ്താണ് പദ്ധതിക്ക് അനുമതി നേടിയത്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നിഷ്കർഷിക്കുന്ന നിർമ്മാണ മാനദണ്ഡങ്ങളും മാസത്തിലൊരിക്കൽ വിദഗ്ധ കമ്മിറ്റിയുടെ വിശദമായ വിലയിരുത്തലുമുണ്ടാകും. തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതോടെ ആനക്കാംപൊയിൽ നിന്ന് 22 കിലോമീറ്റർ കൊണ്ട് മേപ്പാടിയിലെത്താൻ കഴിയും. ചുരം യാത്രാ ദുരിതത്തിനും ഇതോടെ അറുതിയാകും. വളരെ വർഷങ്ങളായി നമ്മുടെ ആളുകൾ അനുഭവിക്കുന്ന ഒരു വലിയ യാത്രാക്ലേശമാണ് വയനാട് ചുരത്തിലുള്ളത്. വലിയ രൂപത്തിൽ പരിഹാരമാവുന്ന ഒരു പദ്ധതിയാണ് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. ചരക്ക് നീക്കത്തിൻ്റെ ഭാഗമായിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ സാധാരണക്കാരനും നിശ്ചലമായി പോകുന്ന സാഹചര്യം ഉണ്ടാകും. ചരക്ക് നീക്കം സുഗമമായി കഴിഞ്ഞാൽ തന്നെ വയനാട് ചുരം ഫ്രീ ആകുമെന്നുള്ളതാണ്. അപ്പോൾ ബദൽ പാതകൾ അനിവാര്യമാണ്. ആ ബദൽ പാതകളുടെ കൂട്ടത്തിൽ ഏറ്റവും അനുയോജ്യമായതും അതോടൊപ്പം തന്നെ എല്ലാ കടമ്പകളും കടന്ന് നിർമ്മാണ ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നതുമായിട്ടുള്ള പദ്ധതിയാണ് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. 4 വർഷത്തിനുള്ളിൽ തുരങ്കപാതയുടെ നിർമ്മാണം പൂർത്തിയാകും. 2 പാക്കേജുകളിലായാണ് തുരങ്കപാത നിർമ്മിക്കുന്നത്. പാലവും അപ്രോച്ച് റോഡും 1ാമത്തെ പാക്കേജിലും ടണൽ പാത 2ാമത്തെ പാക്കേജിലുമാണുള്ളത്. മലയോര മേഖലയുടെ സമഗ്ര വികസനത്തിന് ഗുണകരമാകുന്ന ചരിത്ര നേട്ടമാണ് ഈ തുരങ്കപാത നിർമ്മാണം. അമൃത ന്യൂസ്, കോഴിക്കോട്.